അപ്പോൾ എല്ലാവർക്കും കിച്ചൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് നല്ലൊരു ഈസി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഈസി ചിക്കൻ കട്ട്ലേറ്റ് ആണ്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന നേരത്തൊക്കെ അമ്മമാർക്കൊക്കെ വളരെ പെട്ടെന്ന് ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കാണ് നമ്മുടെ ഈ ചിക്കൻ കട്ട്ലേറ്റ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ഈസി ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുക എന്നുള്ളത്. നമുക്കപ്പോൾ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ 500 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ ബ്രസ്റ്റ് ആണ്. അതിനകത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് 2 സവോള എടുത്തിട്ടുണ്ട്. വലിയ സവോളയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 2 ചെറിയ തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ നമ്മുടെ പൊട്ടറ്റോയ്ക്ക് പകരം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബ്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്രെഡിൻ്റെ ഈ ബ്രൗൺ സൈഡ് ഉണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് 3 സ്ലൈസ് ബ്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 3 മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരു 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതായത് നമ്മളെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇതൊക്കെ കൂടി ഞാനൊരു ചോപ്പറിൽ ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്യാൻ പോവാണ്. ഇതായി ഇപ്പോൾ ചോപ്പറിൽ വെച്ചിട്ട് എല്ലാതും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ കുറച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ഓയിൽ കുറച്ച് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ല ഒനിയനൊക്കെ, അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ സവോളയൊക്കെ ഒന്ന് വേഗം വാടി വരാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇത് ഏകദേശം ട്രാൻസ്പെറൻറ്റ് കളർ ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഇതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഞാനിവിടെ 1 ടീസ്പൂൺ ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി അതിൻ്റെ പകുതി ഇപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. നമ്മളിതിനിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കൻ നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. അതിനു മുമ്പ് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം നമ്മൾ നേരത്തെ കുറച്ച് ഗരം മസാല എടുത്ത് വെച്ചിരുന്നില്ലേ, ബാക്കിയുള്ളത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെല്ലാത്തിനെയും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് വേവിച്ചെടുക്കണം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇതിനൊരു മൂടി വെച്ചിട്ടൊന്ന് മൂടുന്നുണ്ട്. മൂടിയൊക്കെ തുറന്നപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ നിന്ന് വന്ന വെള്ളമൊക്കെ. ഇനി നമുക്കിത് കുറച്ച് നേരം ചൂടാറാൻ വേണ്ടി വെക്കാം.
ഇപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ചൂടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അതാ മിക്സിയുടെ ജാറിൽ ഞാൻ ചിക്കനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങയുടെ നീര് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അതിനെ നമുക്ക് ഇതിലേക്ക് ഒന്ന് പിച്ചി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ബ്രെഡും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് അടിച്ചെടുക്കാം, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം അതിനെ. ഇപ്പൊ ദാ ഇത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ കുറച്ച് എടുത്തിട്ട് ഉരുട്ടിയെടുക്കാൻ പോവാണ്. കൈ വെച്ചിട്ട് നമുക്ക് മുട്ടെടുക്കാം. ഇതൊരു ഷേപ്പ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് അമർത്തി കൊടുക്കാം. ഇതിനെ നമുക്ക് നമ്മളിവിടെ നേരത്തെ എടുത്ത് വെച്ച മുട്ടയിൽ മുക്കി കൊടുക്കാം. ഇനി ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. ഇപ്പോൾ ബ്രെഡ് ക്രംസിലൊക്കെ നമ്മൾ നന്നായിട്ട് മുക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ ബാക്കിയുള്ളതിനൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ കട്ട്ലറ്റ് എല്ലാം നമ്മൾ ഒരു ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഓയിലിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ എന്താ ഇവിടെ നമ്മുടെ നേരത്തെ എടുത്ത പാനിൽ തന്നെ അതിനൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട് പാൻ. കുറച്ചിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എണ്ണ ഏകദേശം ചൂടായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്കിത് എണ്ണ ചൂടായി നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബ്രെഡ് ക്രംബില്ലേ, അതിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കട്ട്ലറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ തീ കുറച്ച് സിമ്മിലാണ് ഇട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കട്ട്ലേറ്റ് ഏകദേശം റെഡി ആയിട്ട് വരുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലാത്തിനും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡായി. ഇനി അപ്പുറത്തും കൂടി നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ നമുക്കിതിനെ കോരിയെടുക്കാം. അപ്പം നമ്മുടെ കട്ട്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ കോരി എടുത്തിട്ട് മാറ്റി വെക്കട്ടെ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതിന് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഈസി ചിക്കൻ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ബ്രെഡ് ക്രംസ് ആഡ് ചെയ്യുന്നുണ്ട്. ബ്രെഡ് ക്രംസ് ഇപ്പോൾ ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് സ്പൈസി ബ്രെഡ് ക്രംസിനെ ആഡ് ചെയ്തിരിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതില്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് പൊടിച്ചിട്ടായാലും ബ്രെഡ് ക്രംസ് ആയി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ റസ്ക് പൊടിച്ചതായാലും യൂസ് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ മറക്കാതെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണാം, മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിനി മറ്റൊരു എപ്പിസോഡിൽ വേറൊരു വെറൈറ്റി ഡിഷുമായിട്ട് കാണാം.